ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതിയേ നമ. ഓം സം സരസ്വതിയേ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം ശ്ലോകം 115. നിത്യതൃപ്താ ഭക്തനിധി നിയന്ത്രി നിഖിലേശ്വരി ദൈത്ര്യാദിവാസനാലഭ്യ മഹാപ്രളയസാക്ഷിണി. നിത്യവസ്തുവായ ആത്മാവിൽ തൃപ്തിപ്പെടുന്നവളും ഭക്തർക്ക് സമ്പത്ത് നൽകുന്നവളും പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവളും പ്രപഞ്ചത്തിന് മുഴുവൻ ഈശ്വരിയായവളും മൈത്രി തുടങ്ങിയ വാസനകളാൽ ലഭിക്കുന്നവളും കൽപ്പാന്ത്യത്തിലെ മഹാപ്രളയത്തിൽ സാക്ഷിണിയായിരിക്കുന്നവളും ദേവി തന്നെ. നിത്യതൃപ്ത, എപ്പോഴും തൃപ്തിയായിരിക്കുന്നവൾ. ഭക്തനിധി, ഭക്തന്മാർക്ക് സർവാഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്ന നിധി. അനേകം ഭക്തജനങ്ങളാകുന്ന നിധി സ്വന്തമായുള്ളവൾ. നേന്ത്രി, പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നവൾ. നിഖിലേശ്വരി, എല്ലാത്തിനും ഈശ്വരി ആയവൾ. മൈത്രാദിവാസനാലഭ്യ, മൈത്രി, കരുണ, മോദം, ഉപേക്ഷ എന്ന വാസനകൾ വളർത്തുന്നവൾ. സുഖമായി ജീവിക്കുന്നവരോട് അസൂയ തോന്നാതെ മൈത്രീഭാവം പുലർത്തുകയും ദുഃഖിതരിൽ കരുണ കാട്ടുകയും യോഗികളോടും മറ്റും പുച്ഛം തോന്നാതെ മോദം തോന്നുകയും പാപികളോട് സഹവസിക്കാതെ അവഗണന അതായത് ഉപേക്ഷ കാട്ടുകയും ചെയ്താൽ പ്രീതിപ്പെടുന്നവൾ. മഹാപ്രളയ സാക്ഷിണി, ശിവൻ്റെ സംഹാര താണ്ഡവത്തോടെ എരിഞ്ഞടങ്ങിയ ഭൂമി പ്രളയജലത്തിൽ ലയിക്കുന്നതിന് ഒരേ ഒരു സാക്ഷി. പരാശക്തി, പരാനിഷ്ഠ, പ്രജ്ഞ. ശ്ലോകം 116. പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി മാധ്യപനാലസാമത്ത മാതൃക വർണ്ണരൂപിണി. സർവോത്കൃഷ്ടമായ ശക്തിയായിരിക്കുന്നവളും സർവോത്കൃഷ്ടമായ ലക്ഷ്യസ്ഥാനവും പൂർണ്ണജ്ഞാനം തന്നെ ഘനീഭവിക്കുന്നവളും മുന്തിരിച്ചാർ ആസ്വദിച്ചുകൊണ്ട് ആത്മാനന്ദം അനുഭവിക്കുന്നവളും പരമാനന്ദമായ അദ്വൈതഭാവത്താൽ മതിച്ചിരിക്കുന്നവളും വർണ്ണ അതായത് അക്ഷരങ്ങളുടെ ആകൃതി എടുത്തവളും ദേവി തന്നെ. പരാശക്തി സർവോത്കൃഷ്ടമായ ശക്തി. പരാനിഷ്ഠ സർവകർമ്മങ്ങളുടെയും ഉത്കൃഷ്ടമായ സമാപ്തിക്ക് ലക്ഷ്യസ്ഥാനം. പ്രജ്ഞാനഘനരൂപിണി, പ്രജ്ഞാനം തന്നെ ഘനീഭവിച്ച രൂപത്തോടു കൂടിയവൾ. മാധ്യപനാലസ, മുന്തിരി നീരും തേനും ചേർത്തുണ്ടാകിയ മധു നുകർന്ന് ആത്മാനന്ദം അനുഭവിക്കുന്നവൾ. അസുര നിഗ്രഹത്തിനായി മദ്യം സേവിക്കുന്ന ദുർഗാരൂപിണി. മത്ത, പരമശിവൻ്റെ പരാഹന്താരൂപിണിയായതിനാൽ മധുരിച്ചിരിക്കുന്നവൾ. ഉപാസകർ അർപ്പിക്കുന്ന മധു നുകർന്ന് മത്ത് പിടിച്ചവൾ. മാതൃകാവർണ്ണരൂപിണി, ആ മുതൽ ക്ഷ വരെ വർണ്ണങ്ങളുടെ മാതൃകാ സ്വരൂപിണി. ശ്ലോകം 117. മഹാകൈലാസ നിലയ മൃണാള മൃദുദോർലത മഹനീയതയാ മോത്തെ മഹാസാമ്രാജ്യശാലിനി. മഹാകൈലാസത്തിൽ ശിവശക്തി രൂപിണിയായി ഇരുന്നരുളുന്നവളും താമരത്തണ്ടുപോലെ മൃദുവായ കൈത്തണ്ടകളുള്ളവളും എല്ലാ മഹത്വങ്ങളും തികഞ്ഞവളും എല്ലാ ജീവനുകളോടും ദയുള്ളവളും എങ്ങും നിറഞ്ഞു കാണപ്പെടുന്ന പ്രപഞ്ച സാമ്രാജ്യത്തിൻ്റെ അതീശ്വര്യം ദേവി തന്നെ. മഹാകൈലാസ നിലയ, മഹാകൈലാസത്തിൽ പരമശിവനോടൊപ്പം വസിക്കുന്നവൾ. മൃണാള മൃദുതോർലത, താമരവളയം പോലെ മാർദ്ദവമുള്ളതും വള്ളി പോലെ നേർത്ത് നീണ്ടതുമായ കൈകളോട് കൂടിയവൾ. മഹനീയ, പൂജനീയ, എല്ലാ മഹത്വങ്ങൾക്കും ഉടമയായവൾ. ദയാമൂർത്തി, ദയ തന്നെ ഉടലാർന്നവൾ. മഹാസാമ്രാജ്യശാലിനി, സകല ലോകങ്ങളെയും ഭരിക്കുന്ന ചക്രവർത്തിനി. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവിയേ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ.